ഒരുപക്ഷേ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ ബലിയ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീര ദേശാഭിമാനികളായ രക്തസാക്ഷികളെയും ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി പ്രവർത്തിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെയും ആ അർത്ഥത്തിൽ മാനിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പ്രസംഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം അതിനുശേഷമാണ് അക്കൊല്ലം തന്നെ 1946 കാബിനറ്റ് മിഷൻ യാഥാർത്ഥ്യമാണ് തുടർന്ന് ഭരണഘടന നിർമ്മാണ സഭയുണ്ടായി ഭരണഘടന നിർമ്മാണ സഭയിൽ വളരെ ഗൗരവതരമായ ചർച്ചകൾ തർക്കങ്ങൾ ഒക്കെ നടന്നു അതിന്റെ എല്ലാം വളരെ വലിയ ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് ഭരണഘടന നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി കൂടിയായിരുന്ന അമ്മു സ്വാമിനാഥൻ ഭരണഘടനയെ സംബന്ധിച്ച് തന്റെ ഒരു കാഴ്ചപ്പാട് മുൻപോട്ട് വെക്കുന്നുണ്ട് അമ്മു സ്വാമിനാഥന്റെ അഭിപ്രായം ഇന്ത്യൻ ഭരണഘടന എന്നാൽ ഒരു മനുഷ്യന്റെ പോക്കറ്റിൽ കൊള്ളാവുന്ന വലുപ്പം മാത്രമുള്ള ഒരു ഗ്രന്ഥമായിരിക്കണം എന്നാണ് അത്ര ചെറുതായിരിക്കണം ലളിതമായിരിക്കണം ചെറിയ പോക്കറ്റിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം ഇന്ത്യയുടെ ഭരണഘടന എന്നായിരുന്നു അമ്മു സ്വാമിനാഥന്റെ അമ്മു സ്വാമിനാഥന്റെ ഭരണഘടനയെ സംബന്ധിച്ച സ്വപ്നം യാഥാർത്ഥ്യമായില്ല എന്ന് നമുക്കറിയാം എന്തുകൊണ്ടായില്ല ഇന്ത്യയുടെ ഭരണഘടന എന്തുകൊണ്ട് പോക്കറ്റിൽ കൊണ്ട് നടക്കാവും വിധം ചെറിയ ഒരു ഗ്രന്ഥമായി മാറിയില്ല തൽക്കാലം ഈ കാര്യം ഇവിടെ നിൽക്കട്ടെ അതിനിടയിൽ നമുക്ക് ഗവർണറെ കുറിച്ചൊരു കാര്യം പറയാം പെട്ടെന്ന് ഓർമ്മ വന്നു കുറച്ചുനാൾ മുൻപ് ഗവർണർ മാധ്യമങ്ങളുടെ മുൻപാകെ കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊരു വിമർശനം മുൻപോട്ട് വച്ചു ആ വിമർശനം ഇങ്ങനെയായിരുന്നു ഇവർ ഉയർത്തിപ്പിടിക്കുന്നത് വൈദേശികമായ ആശയങ്ങളാണ് അതാണ് ഏറ്റവും വലിയ ഒരു വിമർശനമായി ഗുരുതരമായ ഒരു പ്രശ്നമായി കേരളത്തിന്റെ ഗവർണർ ചൂണ്ടിക്കാട്ടി വൈദേശികാശയം എന്നതുകൊണ്ട് സ്വാഭാവികമായും ഗവർണർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക സോഷ്യലിസം കമ്മ്യൂണിസം തുടങ്ങിയ ആശയങ്ങളായിരിക്കും അദ്ദേഹത്തിന്റെ വിമർശനം നേരെ CPIM നേരെ തന്നെയാണ് എന്നാൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു വിമർശനമായി പരിഗണിക്കാവുന്നതും കേരളത്തിന്റെ ഗവർണർ ഇടതുപക്ഷത്തിനെതിരെ അതീവ ഗൗരവതരമായി ഗുരുതരമായി ഉയർത്തിയ വിമർശനം ഇതാണ് വൈദേശിക ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്നു ഉയർത്തിപ്പിടിക്കുന്നു എന്നതാണ് ഈ പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദ്യം ഉയർത്തിയത് എന്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന ഒരു പോക്കറ്റിൽ കൊള്ളാവുന്നതായി ചുരുങ്ങിയില്ല അതിന്റെ ഒരു കാര്യം ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സന്ദർഭത്തിൽ ഒറ്റവാക്കിൽ ആരോ ഒരാൾ അതിനെ അടയാളപ്പെടുത്തിയത് നല്ലതിനെയെല്ലാം നാം സ്വീകരിച്ചുവെന്ന് എന്ന് വെച്ചാൽ ഈ ഭൂമുഖത്തെ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുടെ ഭരണഘടനയിൽ ഭരണഘടനകളിൽ പരാമർശിക്കപ്പെട്ട നമുക്ക് സ്വീകാര്യമായ സകലതിനെയും നാം സ്വാംശീകരിച്ചു അതാണ് പ്രത്യേകത ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഫ്രാൻസിൽ നിന്നെടുത്തതാണ് ഫ്രാൻസിന്റെ ഭരണഘടന മൗലികാവകാശങ്ങളെ സംബന്ധിച്ച കാഴ്ചപ്പാട് നാം സ്വായത്തമാക്കിയത് സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലിഖിതമായ ഒരു ഭരണഘടന ഇല്ലെങ്കിലും ബ്രിട്ടന്റെ കീഴ്വഴക്കമാണ് ബ്രിട്ടനിൽ നിന്ന് കടന്നു സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സംസ്ഥാനം ഒരു കേന്ദ്രവും സംസ്ഥാനങ്ങളും ഫെഡറൽ വ്യവസ്ഥ ആ ഫെഡറൽ വ്യവസ്ഥയുടെ ആശയങ്ങൾ അത്രയും കടകൊണ്ടത് അമേരിക്കയിൽ നിന്ന് അമേരിക്ക ബ്രിട്ടൻ സോവിയറ്റ് യൂണിയൻ ഫ്രാൻസ് ജപ്പാൻ ഓസ്ട്രേലിയ അങ്ങനെ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് നമുക്ക് സ്വീകാര്യമായതെല്ലാം നാം സ്വാംശീകരിച്ചു നാം എടുത്തു ചേർത്തു അങ്ങനെ എടുത്തു ചേർക്കാൻ കഴിയുന്ന ഒരു മനസ്സെങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അതിന് ഈ രാജ്യത്തിന്റെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ചരിത്രത്തോളം നമുക്ക് സാക്ഷ്യപ്പെടുത്തലുകളുണ്ട് ഇന്നത്തെ ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകളോടുകൂടിയ ഇന്ത്യ ജനിക്കുന്നത് ഒരുപക്ഷെ 1947 എന്നാൽ അതിനു മുൻപും പിൽക്കാലത്ത് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന ഈ വിശാലമായ ഭൂപ്രദേശം ഉയർത്തിപ്പിടിച്ച ചില പ്രത്യേകമായ സ്വഭാവ സവിശേഷതകളുണ്ട് അത് ബഹുസ്വരതയുടേതാണ് സഹിഷ്ണുതയുടേതാണ് മതനിരപേക്ഷതയുടേതാണ് മതനിരപേക്ഷത കണിശമായും ഒരു ആധുനിക പദമാണ് സെക്യുലറിസം എന്ന വാക്കിന് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമൊന്നും ഉണ്ടാവില്ല എന്നാൽ
മതനിരപേക്ഷത എന്ന വാക്കിന്റെ പിറവിക്കും മുൻപ് നമ്മുടെ ഈ ഭൂപ്രദേശം ആ ആശയത്തെ പ്രതിനിധാനം ചെയ്തിരുന്നു എന്നതാണ് വസ്തുത. അതിലൊരുപാട് ചരിത്ര സാക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ വിഷയം ഇപ്പോൾ നേരിട്ടതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പറഞ്ഞു വന്നത് ആ ബഹുസ്വരതയുടെ, വൈവിധ്യങ്ങളുടെ, മതനിരപേക്ഷതയുടെ മൂല്യപരിസരത്ത് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മൗലികവാദങ്ങളെ കൈവെടിഞ്ഞ് നമുക്ക് ഉചിതമെന്ന് തോന്നുന്ന, നമുക്ക് സ്വീകാര്യമായതിനെയെല്ലാം സ്വീകരിക്കാനാണ്. അങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചത്. അങ്ങനെ ഇതെല്ലാം സ്വീകരിച്ചപ്പോൾ പോക്കറ്റിൽ കൊള്ളാത്ത വലുപ്പം വന്നു. അതാണ് വസ്തുത, വലുതായി മാറി. ലോകത്തിലെ ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും വലുത് നമ്മുടേതായി മാറി, വലിയ ഒന്നായി ഭരണഘടന മാറി. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഇങ്ങനെ വലുതായി മാറാനുള്ള കാരണത്തെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ സാന്ദർഭികമായി ഗവർണറെ കുറിച്ച് പറഞ്ഞത് വൈദേശികമായതിനെ അകറ്റി നിർത്തുന്ന ഒരു ബോധമായിരുന്നില്ല നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പികളുടെ. അപ്പോൾ ഭരണഘടനയെ സംബന്ധിച്ച് പ്രാഥമികമായ ധാരണയെങ്കിലുമുള്ള ഒരാൾ വൈദേശികാശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, ഉയർത്തിപ്പിടിക്കുന്നു എന്നത് ഒരു കുറവായിട്ട് പറയില്ല, അങ്ങനെ പറയാൻ പാടില്ല. കമ്മ്യൂണിസവും സോഷ്യലിസവും മാത്രമല്ല, ഇപ്പം ജനാധിപത്യം ഭാരതീയമാണോ? അല്ല. ജനാധിപത്യം എങ്ങനെ ഭാരതീയമാവും? മതനിരപേക്ഷത ഭാരതീയമാണ്. സ്വാതന്ത്ര്യം പോലും ഭാരതീയമാണ്. അല്ല. എല്ലാം പിറവികൊണ്ടത് പാശ്ചാത്യ നാടുകളിലാണ്, ഇറ്റലിയിൽ, ഗ്രീസിൽ. ആ നാഗരികതകളുടെ ചരിത്രത്തിൽ നിന്ന് നാം കടം കൊണ്ടതാണ്. ഗവർണർ എന്ന വാക്കും ആ പദവിയും ഭാരതീയമാണ്. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ത് പറ്റിയെന്ന് എനിക്കറിഞ്ഞു. ഗവർണർ എന്ന വാക്ക് സംസ്കൃതമാണ്, ഇവിടെ ഉണ്ടായ വാക്ക. ആ പദവി എവിടെ നിന്ന് വന്നു? എല്ലാം ബ്രിട്ടന്റെ സംഭാവനയാണ്. താൻ വഹിക്കുന്ന പദവി മുതൽ താൻ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന വരെ വലിയൊരളവോളം വൈദേശികമാണെന്നിരിക്കെ അദ്ദേഹം കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നേരെ ഇങ്ങനെ ഒരു വിമർശനം ഉയർത്തിയത് എന്തുകൊണ്ടാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇന്ന് കേരളത്തിന്റെ ഗവർണർ സംഘപരിവാരത്തിന്റെ വിനീത വിധേയനായ ഒരു കൃത്യനായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. RSS കാഴ്ചപ്പാടാണ്, RSS നിലപാടാണ്. 1949 നവംബർ മാസം 26 കോൺസ്റ്റിറ്റ്യൂട്ടന്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുകയും 50 ജനുവരി 26 പ്രാബല്യത്തിൽ വരികയും ചെയ്ത ഘട്ടത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആ ഭരണഘടനയെ അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണഘടനയെയോ ഇന്ത്യൻ പതാകയെയോ ദേശീയ ചിഹ്നങ്ങളെയോ ഒന്നും RSS അംഗീകരിച്ചിട്ടില്ല. എല്ലാറ്റിനെയും തള്ളി പറഞ്ഞു. RSS മുഖപത്രമായ ഓർഗനൈസർ ഭരണഘടനയെ തള്ളിപ്പറയാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിച്ചത് മനുസ്മൃതിയുടെ മൂല്യങ്ങളെ ഇന്ത്യൻ ഭരണഘടന പ്രതിഫലിപ്പിക്കുന്നില്ല എന്നാണ്. മനുസ്മൃതിയാണ് RSS ഉയർത്തിപ്പിടിക്കുന്നത്. ആ മനുസ്മൃതിയുടെ മൂല്യങ്ങളെയല്ല ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത് എന്ന കാരണം കൊണ്ടാണ് RSS ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞത്. RSS രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന മാധവ സദാശിവ ഗോൾവൾക്കർ RSS രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പദ്ധതി എന്ന പിന്നീട് പരക്കെ പരാമർശിക്കപ്പെട്ട വിചാരധാരയിൽ RSS സ്വപ്നത്തിലുള്ള ഇന്ത്യൻ ദേശീയതയുടെ ഭീഷണിയെ കുറിച്ച് എഴുതുന്നു. നമ്മൾ ഇതിനോടകം പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. വിചാരധാരയുടെ അധ്യായം 19, 20, 21 മൂന്ന് അധ്യായങ്ങൾ ഇന്ത്യയുടെ ഭീഷണിയെ കുറിച്ചാണ്. അതിർത്തികൾക്കപ്പുറത്തുള്ള ഭീഷണിയല്ല, അഭ്യന്തര ഭീഷണി. 19 എല്ലാവർക്കും അറിയുന്നത് പോലെ മുസ്ലിങ്ങൾ എന്നാണ്, മുസ്ലിങ്ങളാണ്. 20 ക്രിസ്ത്യാനികൾ അദ്ദേഹത്തിന്റെ തലക്കെട്ട്. 21 കമ്മ്യൂണിസ്റ്റുകൾ. ഈ മൂന്ന് വിഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ഭീഷണിയാണ് എന്ന് RSS അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിക്കുന്നു. വിചാരധാര ഇപ്പോഴും RSS പരമപൂജനീയ ഗ്രന്ഥമായി തന്നെ കണക്കാക്കുന്നു. ഈ മൂന്ന് വിഭാഗങ്ങളും ഇന്ത്യക്ക് ഭീഷണിയാണ് എന്ന് പറയുന്നതിന്റെ അവരുടെ ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ ഇതെല്ലാം വൈദേശികമാണെന്ന് പറഞ്ഞു മനസ്സിലായി. അപ്പൊ അക്കാലം മുതലേ RSS പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അത്
കേരളത്തിന്റെ ഗവർണർ പദവിയിലിരിക്കുന്നയാൾ ഇപ്പോൾ ആവർത്തിച്ചു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു അഭിപ്രായ പ്രകടനമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത്. അർത്ഥത്തിൽ അദ്ദേഹത്തിന് ഗവർണർ പദവിയിൽ തുടരാനേ അർഹതയില്ല. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക ഭാവങ്ങളെ തന്നെ നിരാകരിക്കുന്ന അഭിപ്രായ പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്ന ബഹുസ്വരതയുടേതായ ആശയ ലോകം അത് എത്രമാത്രം വലുതാണ്. നമ്മുടെ വിഷയത്തിന്റെ ആദ്യ ഭാഗം ഭരണഘടന എന്നത് ഇന്ത്യൻ ഭരണഘടനയിലൂടെ കണ്ണോടിച്ച ഒരു വേള ജനാധിപത്യത്തെക്കാൾ നമ്മുടെ രാജ്യം രാജ്യത്തിന്റെ ഭരണഘടന ഊന്നൽ നൽകുന്നത് ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾക്ക് അഥവാ നാനാത്വത്തിൽ ഏകത്വമെന്ന് നാം ആവർത്തിക്കുന്ന ആശയതലത്തിനാണ് എന്ന് കാണാൻ കഴിയും. സാധാരണഗതിയിൽ ഏത് കുട്ടിക്കും ഇന്ത്യയെ കുറിച്ച് എഴുതുന്ന ആദ്യത്തെ ഉപന്യാസത്തിന്റെ തലക്കെട്ട് നാനാത്വത്തിൽ ഏകത്വം എന്നാണ്. നാനാത്വം എന്നത് സത്യത്തിൽ ഒരു യാഥാർത്ഥ്യവും ഏകത്വം എന്നത് ഒരു മുദ്രാവാക്യവും. അതാണ് സത്യം. നാനാത്വത്തിൽ ഏകത്വം എന്ന വാക്കിന്റെ ആദ്യ പകുതിയാണ് യാഥാർത്ഥ്യം. നാനാത്വം അഥവാ വൈവിധ്യം അത് യാഥാർത്ഥ്യമാണ്. ഏകത്വം എന്നതൊരു മുദ്രാവാക്യമാണ് അഥവാ ഒരു സ്വപ്നമാണ്.